അസ്സലാമലൈക്കും വറഹ്മത്തുള്ള, വെൽക്കം ടു ഓൾ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചെറിയ വ്ളോഗുമായിട്ടാണ്. അതായത് വെള്ളിയാഴ്ച നമ്മളിവിടെ നിന്ന് വാദ്യപനിക്കാലിതിലേക്ക് ഒരു ചെറിയ യാത്ര പോയിട്ടുണ്ടായി. അപ്പോൾ അതിലെ കുറച്ച് കാര്യങ്ങളും വിശേഷങ്ങളും ഫോട്ടോസൊക്കെ നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഇപ്പം താമസിക്കുന്നത് മസ്കറ്റിലെ വർക്ക എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ നിന്ന് ഏകദേശം അവിടെ എത്താൻ ഒരു 2.5 മണിക്കൂർ, അതായത് 240 കിലോമീറ്ററെങ്കിലും ദൂരമുണ്ട്. അപ്പോൾ ഫ്രൈഡേ അല്ലേ, നമ്മൾ വെള്ളിയാഴ്ച രാവിലെ ഒരു 11 മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായി. ഇൻഷാല്ലാ ഏകദേശം ഒരു 1.5-2 മണി ആ സമയമാകുമ്പോഴത്തേക്ക് അവിടെ എത്തുമെന്ന് വിചാരിക്കുന്നു. പിന്നെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ജുമാക്കെ പങ്കെടുക്കേണ്ടത്, അതൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇൻഷാല്ലാ ഒരു 2 മണിയുകൊണ്ട് അവിടെ എത്തുമെന്ന് വിചാരിക്കുന്നു. പിന്നെ അടിപൊളി വ്യൂസ് എല്ലാം കണ്ടേരും. പിന്നെ നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ വീഡിയോ എടുത്ത് വെച്ചതാണ്. ഇത് പിന്നെ ഒരു അടിപൊളി സ്ഥലമാണ്. ഇത് കണ്ട ഉടനെ തന്നെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. ഇത് ഇതുവരെ ഞാൻ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. അടിപൊളിയാണ്. കാണുമ്പോൾ ഒരു ഗുഹ പോലെ തന്നെയുണ്ട്, പക്ഷെ ഉള്ളിലെ ലൈറ്റും കാര്യങ്ങളെല്ലാം ആയിട്ട് നല്ല ഭംഗിയുണ്ട്. ഇതേപോലത്തെ രണ്ട് പ്രാവശ്യം ഈ ഒരു സെക്ഷൻ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ കാറിൻ്റെ ലൈറ്റ് ഓൺ ചെയ്യണമെന്ന് അവിടെ പ്രത്യേകം അനൗൺസ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അങ്ങനെ അതും കഴിഞ്ഞ് പിന്നെ ഏകദേശം കുറച്ചും കൂടി പോകാനുണ്ട്. അങ്ങനെ നല്ല നല്ല വ്യൂവും കാര്യങ്ങളും വരുന്ന സമയത്ത് ഞാൻ വീഡിയോ എടുത്ത് വെച്ചതാണ് നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ വേറൊരു കാര്യം പറയാമെന്ന് വിചാരിച്ചാൽ, മസ്കറ്റിലെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഒരിക്കെങ്കിലും വാദ്യപനിക്കാലിതിലേക്ക് ഒന്ന് യാത്ര പോകണം. അടിപൊളി സ്ഥലയിലും പിന്നെ അതുപോലെ തന്നെ ഫുൾ മലകളും പാറകളെല്ലാം ആയിട്ട് അടിപൊളിയനും. പിന്നെയാണെങ്കിൽ അങ്ങനെ പോകുന്നവരാണെങ്കിൽ അത്യാവശ്യ ഫുഡും കാര്യങ്ങളൊക്കെ കരുതുന്നത് നല്ലതാണ്. കാരണം അവിടെ ഫുഡ് കടകളോ ഷോപ്പോ കാര്യങ്ങളോ അങ്ങനെ കൂടുതലായിട്ടൊന്നും കാണാൻ പറ്റിയിട്ടില്ല. നമ്മൾ പിന്നെ ഫുഡൊന്നും കരുതിയിട്ടില്ല കേട്ടോ. നമ്മൾ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടേനു, അപ്പോൾ അവിടെ പോയി ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് വാതിലേക്ക് പോകാമെന്നുള്ള പ്ലാനിലേനു പോയിട്ടുണ്ടായത്. അങ്ങനെ നമ്മൾ ഫുഡൊന്നും കരുതിയിട്ടില്ല. പക്ഷേ ഷോപ്പുകളെല്ലാം കുറവാണ്, അപ്പോൾ ഫുഡൊക്കെ കരുതാം. പിന്നെ നമ്മൾ വള്ളത്തിലിറങ്ങാനൊക്കെ പ്ലാൻ ഇട്ടിട്ടാണ് പോകുന്നത്. അപ്പോൾ അത്യാവശ്യം ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായി. അതുപോലെ തന്നെ ഈ വാദ്യപനിക്കാലിത് എത്തി. ഇപ്പോൾ ഇവിടെയുള്ള നല്ല നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. അവിടെ ചില സ്ഥലങ്ങളിൽ അറബി അക്ഷരങ്ങളിൽ എന്തൊക്കെ എഴുതിയിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ വാദ്യപനിക്കാലിതിലെത്തി. എന്നിട്ട് അവിടെ നിന്ന് ഭക്ഷണമൊക്കെ ഫ്രണ്ടിൻ്റെ അടുത്ത് നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ പിന്നെ വാതിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ എല്ലാവരും വണ്ടി പാർക്ക് ചെയ്തു. പിന്നെ കുറച്ച് നടക്കാനുണ്ടേനു, ഏകദേശം ഒരു 50 മീറ്ററെങ്കിലും നടക്കാൻ ദൂരമുണ്ട്. അങ്ങനെ ഫ്രൈഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കേനു. അങ്ങനെ നമ്മളെല്ലാവരും വണ്ടി പാർക്ക് ചെയ്ത് ഡ്രസ്സൊക്കെ എടുത്ത് നടക്കാൻ തുടങ്ങി. ഇത് അതിൻ്റെ ഫ്രണ്ടിൽ ഫസ്റ്റ് തന്നെ നമ്മൾ
കയറുമ്പോൾ തന്നെ കാണുന്ന കാഴ്ചകളാണ്. ഫസ്റ്റ് തന്നെ കാണുന്ന കാഴ്ചയാണ്. പിന്നെ അത്യാവശ്യം നല്ല ഭംഗിയുണ്ടേനു, കാണാനൊക്കെ നല്ല രസമുണ്ടേനു. ഫുള്ളും തെയ്യ്, നമ്മുടെ കേരളത്തിലുള്ള പോലെ തന്നെ തെയ്യും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാഴ്ചകളൊക്കെ കണ്ട് പിന്നെ അവിടെ വെള്ളമൊക്കെ ഉണ്ട്, പക്ഷെ അവിടെ വെള്ളത്തിൽ ഇറങ്ങാനുള്ള അലോഡൊന്നുമില്ല. അങ്ങനെ വെള്ളത്തിൽ ഇറങ്ങുന്ന ആൾക്കാരാണെങ്കിൽ കുറച്ചും കൂടി മുകളിലോട്ട് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ കുറച്ചും കൂടി മുകളിലേക്ക് നടന്നു പോവുകയാണ്. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നിങ്ങളും ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് പിന്നെ വെള്ളത്തിൽ ഇറങ്ങുന്ന സമയത്തുള്ള വീഡിയോസോ കാര്യങ്ങളോ എടുത്തിട്ടില്ലേന്ന്. അപ്പോൾ ഇനി ഇൻഷാല്ലാ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇനിയും ഞാൻ പുതിയ പുതിയ വീഡിയോസ് എല്ലാമായിട്ട് ഇൻഷാല്ലാ വരും. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.